ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും വോയിസ് ഓഫ് കാനഡയുടെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ സിനോയ് ജോൺ. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നയാഗ്ര ഫോൾസിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ തുടർന്നുള്ള കുറച്ച് ഭാഗങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സമയം ഏകദേശം 8:30 കഴിഞ്ഞു. നമ്മളുടെ ഫയർ വർക്ക് 9 മണിക്കാണ്. അപ്പോൾ കുറച്ച് സമയം കൂടി ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ട് രാത്രി നയാഗ്രയെല്ലാം ലൈറ്റൊക്കെ ഇട്ടിട്ട് വളരെ മനോഹരമാണ്. നമുക്ക് ആ വാട്ടർഫോൾസ് എല്ലാം അതിലേക്കെല്ലാം ഹാലജൻ്റെ സ്പോട്ട് ലൈറ്റുകളെല്ലാം കൊടുത്തിട്ട് വളരെ ഭംഗിയുണ്ട് കാണാനായിട്ട്. നമ്മുടെ കറക്കെല്ലാം കഴിഞ്ഞ് നമ്മൾ ഫയർ വർക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. കുറച്ച് സമയം കൂടി ഉണ്ട്. ഇത് ഇവിടുത്തെ ഒരു ടോയ്സ് ഷോപ്പാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ വേറെ ലൈറ്റിൻ്റെ ആവശ്യമൊന്നും വേണ്ട. ആ ടോയ്സിൽ നിന്നുള്ള ലൈറ്റുകൾ കൊണ്ട് തന്നെ ടോയ്സ് ഷോപ്പ് ഇങ്ങനെ മിന്നി തിളങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ചെറിയൊരു ബ്രേക്ക് എടുക്കുകയാണ്. ഇവിടെ ഒരു ഷോപ്പിംഗ് മാളുണ്ട്. അവിടെ ചായ കുടിക്കാനൊക്കെ നമുക്ക് സൗകര്യമുണ്ട്, ഫ്രഷ് ആവാൻ സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം പർച്ചേസൊക്കെ ചെയ്യണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് ഞാൻ ആ ഷോപ്പിംഗ് മാൾ ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഇതതിൻ്റെ അകത്തുള്ളൊരു ടീ ഷോപ്പാണ്. അപ്പോൾ പിള്ളേർക്കൊക്കെ ചെറുതായിട്ട് വിശന്ന് തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെന്നാൽ ഒന്ന് റീഫ്രഷ് ആയേക്കാന്ന് വെച്ചിട്ട് ചായ കുടിക്കാൻ കയറിയതാണ്. നമ്മളിപ്പോൾ കയറിയിരിക്കുന്നത് ടിം ഹോട്ടലിലാണ്. ആ ഷോപ്പിംഗ് മാളിൽ തന്നെ അതിൻ്റെ അകത്ത് തന്നെ ഉള്ളൊരു ടീ ഷോപ്പാണത്. അപ്പോൾ ഓരോരുത്തർക്കും അവരവരുടെ ആവശ്യമനുസരിച്ച് ഓരോ ഐറ്റംസൊക്കെ മേടിച്ചു. മെയിനായിട്ട് മേടിച്ചത് കോഫിയാണ്. കോഫിയും ചെറിയ ഒരു 1-2 സ്നാക്സും മേടിച്ചു. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ആ കോഫി ഷോപ്പ്. ഇത് കോഫി ഷോപ്പിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയുള്ള ഒരു ഷോപ്പാണ്. ഇത് അത്യാവശ്യം വലിയൊരു ഷോപ്പിംഗ് മാളാണ് കേട്ടോ. ഇവിടെ ഒട്ടുമിക്ക സാധനങ്ങളും മേടിക്കാൻ കിട്ടും. നമുക്ക് ടീഷർട്ട് അല്ലെങ്കിൽ ഫാൻസി ഐറ്റംസ്, അതുപോലെ ചെറിയ ചായ കുടിക്കാനുള്ള മഗ്, അങ്ങനെ ഒട്ടുമിക്ക സാധനങ്ങൾ ഇവിടെ മേടിക്കാൻ കിട്ടും. ക്യാപ്പ്, കോസ്മെറ്റിക് ഐറ്റംസ് എല്ലാം ഉണ്ട് ഇവിടെ. ഇവിടെ കാനഡയുടെ എംബ്ലം വെച്ചിട്ടുള്ള ടീഷർട്ടുകളൊക്കെ ഉണ്ട്. അതുപോലെ കാനഡയുടെ എംബ്ലം വെച്ചിട്ടുള്ള ക്യാപ്പുകൾ,
അതുപോലെ സമ്മർ ജാക്കറ്റുകൾ, ട്രാക്ക് സ്യൂട്ടുകൾ എല്ലാം തന്നെ നമുക്ക് ഇവിടെ നിന്ന് മേടിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ സമയം 9 മണി ആവാറായി. നമുക്ക് പയ്യെ പുറത്തിറങ്ങി ഈ ഫയർ വർക്ക് കാണാൻ പറ്റിയ നല്ലൊരു സ്ഥലം നമുക്ക് പിടിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഫയർ വർക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ എല്ലാവരും തന്നെ ഫയർ വർക്കിന് വേണ്ടി ഓരോ സ്ഥാനങ്ങൾ പിടിച്ചിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് ഫയർ വർക്ക് കാണാനായിട്ട് കേട്ടോ. ഫയർ വർക്ക് തുടങ്ങാറായി. അപ്പോൾ നമ്മുടെ ഫയർ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇനി ഫയർ വർക്ക് കാണാം. എത്ര നേരം ഉണ്ട്? അവിടെ ഉണ്ടാവും. കഴിഞ്ഞാലേ വെള്ളമൊക്കെ ഇങ്ങനെ കട്ടയാവും. മൊത്തം ഐസ് കഷ്ണമാവും. എന്തിനാ വീഡിയോ പിടിക്കണോ? ഓക്കെ തരാട്ടാ. അറിയില്ല. പാപ്പേ ഇപ്പം തരാട്ടാ. 1 മിനിറ്റ്.
അപ്പോൾ നമ്മുടെ വെടിക്കെട്ട് എങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വെടിക്കെട്ടായിരുന്നു. പിന്നെ നമ്മുടെ നാട്ടിലെ വെടിക്കെട്ടും തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ടൊക്കെ കണ്ട് നമുക്ക് അത്ര അങ്ങോട്ട് എഫക്റ്റ് ചെയ്യില്ല. എന്നാലും കുഴപ്പമില്ല, കൊള്ളാം. അപ്പോൾ ആളുകളെല്ലാം പിരിഞ്ഞു പോയി തുടങ്ങി. നമുക്കും പയ്യെ വീട്ടിലേക്ക് പോകാം. ഇതോടുകൂടി നമ്മുടെ ഈ നയാഗ്ര ട്രിപ്പിൻ്റെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇതൊരു 5-6 ഭാഗങ്ങളുണ്ടായിരുന്നു. ഏതെങ്കിലും ഭാഗങ്ങൾ നിങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും എൻ്റെ ചാനലെടുത്തിട്ട് കാണാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും വീഡിയോസ് എൻജോയ് ചെയ്തു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അതുപോലെ നയാഗ്ര ട്രിപ്പിൻ്റെ ലാസ്റ്റ് വീഡിയോ ആയിരുന്നത്. ഇതോടുകൂടി നയാഗ്ര ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഏതെങ്കിലും വീഡിയോസ് മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കാണണം. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഷെയർ ചെയ്യുക. എന്തെങ്കിലും കമൻറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.